ഇതിന് കീടങ്ങളെ നശിപ്പിക്കാനുള്ള ശേഷിയുണ്ട്. ചുവട്ടിലെ മണ്ണ് ഡ്രൈ ആയി മണ്ണിലെ ജലാംശവും സൂക്ഷ്മാണുക്കളും നഷ്ടപ്പെടാതിരിക്കാനാണ് എൽജിമോസ് വ്ളോഗ്സിലേക്ക് ഏവർക്ക് സ്വാഗതം. ഇതുപോലെ മുളക് നിറയെ കായ്ക്കാൻ ചെടിച്ചട്ടിയിൽ ഇടേണ്ട വളങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. 1 മാസം മുമ്പ് ഇട്ട കരിയിലയാണിത്. ഏറെക്കുറെ അഴുകിക്കഴിഞ്ഞു. ഇനി കരിയില ഇട്ടത് കാണാം. വേനൽക്കാലത്ത് ചൂടടിച്ച് ചുവട്ടിലെ മണ്ണ് ഡ്രൈ ആയി മണ്ണിലെ ജലാംശവും സൂക്ഷ്മാണുക്കളും നഷ്ടപ്പെടാതിരിക്കാനാണ് കരിയില ഇടുന്നത്. ഇനി ഇടേണ്ട വളം കാണിക്കാം. വെയിലത്തുണക്കി പൊടിച്ചെടുത്ത മുട്ടത്തോടാണിത്. ഇതിൽ ഫോസ്ഫറസ്, മഗ്നീഷ്യം, സോഡിയം, പൊട്ടാസ്യം, കാൽസ്യം എന്നീ ധാതുക്കളുമുണ്ട്. കാൽസ്യം മണ്ണിൻ്റെ അമ്ലത്വം കുറച്ച് ഗുണമേന്മ വർദ്ധിപ്പിക്കും. വെയിലത്തുണക്കിയെടുത്ത സവാള തൊലിയാണിത്. ഇത് നല്ലൊരു വളവും കീടങ്ങളെ അകറ്റാനുള്ള കഴിവുമുണ്ട്. കൂടാതെ പൊട്ടാസ്യം, കാൽസ്യം, മഗ്നീഷ്യം, അയൺ, കോപ്പർ, ഫോസ്ഫറസ് എന്നീ മൂലകങ്ങളും ഇതിലടങ്ങിയിട്ടുണ്ട്. വെളുത്തുള്ളി തൊലിയും ഇതിലുണ്ട്. ഇതിന് കീടങ്ങളെ നശിപ്പിക്കാനുള്ള ശേഷിയുണ്ട്. വേപ്പിൻ പിണ്ണാക്ക് വളമായും കീടനാശിനിയായും ഉപയോഗിച്ചു വരുന്നു. ഇത് ചെടിയുടെ വേരുകളെ ആക്രമിക്കുന്ന നിമവിരകളെ നിയന്ത്രിക്കുവാൻ സഹായിക്കും. വേപ്പിൻ പിണ്ണാക്ക് പൂ കൊഴിയാതിരിക്കാനും നല്ലതാണ്. കൂടാതെ ഇതിൽ കാൽസ്യം, മഗ്നീഷ്യം, നൈട്രജൻ, ഫോസ്ഫറസ്, പൊട്ടാഷ് എന്നിവയും അടങ്ങിയിട്ടുണ്ട്. ഇതിനോടൊപ്പം മണ്ണും മരപ്പൊടിയും എടുത്തിട്ടുണ്ട്. മരപ്പൊടി വായുസഞ്ചാരത്തിനും മണ്ണിളക്കത്തിനും നല്ലതാണ്. ഇനി ഇതെല്ലാം കൂടി മിക്സ് ചെയ്തെടുക്കാം. ഈ വളമിടുമ്പോൾ തൈയുടെ ചുവട്ടിലിടാതെ ചെടിച്ചട്ടിയുടെ അരികിലിടുന്നതാണ് നല്ലത്. ഇനി വെള്ളം നനച്ചു കൊടുക്കാം. വളമിട്ട് ഒരാഴ്ച കഴിഞ്ഞ് ഇളക്കി കൊടുക്കണം.